ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ചിക്കൻ ഗ്രേവി റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. കീപ് വാച്ചിങ് ഗായ്സ്. അതിനു വേണ്ടിയിട്ട് ആദ്യം നമുക്ക് സവാള ചെറുതായിട്ട് മുറിച്ച് ഒരു മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 2 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെറുതാണ് എടുക്കുന്നുണ്ടെങ്കിൽ 3 ഉള്ളിയൊക്കെ മതിയാവും. അപ്പം ഞാനിവിടെ വലിയ 2 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരു മിക്സിയിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കാം. ഇത് നല്ലപോലെ പേസ്റ്റ് ആക്കിയെടുക്കാം. അങ്ങനെ ഇതേപോലെ നല്ല പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചു കൊടുത്ത് നല്ല മിക്സിയിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കണം. ഇതേപോലെ മിക്സിയിലിട്ടിട്ട് നല്ലോണം പേസ്റ്റ് ആക്കി എടുക്കണം. ഇനി ഒരു ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്ത് നല്ലോണം വഴറ്റി കൊടുക്കുക. ഞാനിവിടെ ഒരു 2-3 അള്ളി വെളുത്തുള്ളിയും 2 ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു പച്ചമുളകാണ് അരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ അളവ് വേണമെങ്കിൽ കൂട്ടിക്കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഉള്ളി പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും നല്ലോണം വഴറ്റി കൊടുക്കുക. ഒരു ബ്രൗണിഷ് കളർ ആവുന്നത് വരെ നമുക്ക് നല്ലോണം വഴറ്റി കൊടുക്കാം. ഉള്ളി ഇതേപോലെ നല്ല ബ്രൗണിഷ് കളറായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ടൊമാറ്റോ പൾപ്പ് ചേർത്ത് കൊടുക്കാം. അതും കൂടെ നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ചിക്കൻ സ്റ്റോ ആണ്. 2 ചെറിയ കഷ്ണം ചിക്കൻ സ്റ്റോ ആണ്. അത് ചേർത്ത് കൊടുത്താൽ നല്ല ചിക്കൻ്റെ നല്ല ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 2-3 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. ഞാനിവിടെ കുരുമുളക് പൊടി കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒന്നല്ല ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ 2-3 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ആ പൊടിയും നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. അങ്ങനെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 50 ഗ്രാം ചിക്കനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ചിക്കനും ആ മസാലയും കൂടി നല്ലോണം പിടിപ്പിക്കുക. ചിക്കനിൽ നല്ലോണം മസാല ഇങ്ങനെ പിടിച്ച് വരണം. കുറച്ചൊരു 2-3 മിനിറ്റ് നല്ലോണം ഇളക്കി കൊടുത്ത് മസാലയൊക്കെ നല്ലോണം പിടിപ്പിച്ചു കൊടുക്കുക. പിന്നെ അതിനുശേഷം നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മിക്സാക്കി ഒരു 2-3 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ 2-3 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തപ്പോഴേക്കും നല്ല ഗ്രേവി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. പിന്നെ കുറച്ച് കസൂരി മേഥിയും അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അതേപോലെ ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ചിക്കൻ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു. വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.